Hi dear friends, welcome back to AC Commerce Concepts by Ajisa Fibinsha. So, all the good are plus one accountancy, computerized accounting, the part at like 8 mark in the showing and answer keys like a swagatham. So, already number areal owner and the Mununal and 3 mark the Ningle detailed atler answer keys number uploaded the Kayan the Tindapangal and the Edi Vichitlanum, Nalari the Luna Noka, Apanana, Edi Tane, Samadan a Kavala. But friends, I share it with Kamarkanda, and the channel subscribe with the link, subscribe, but I'm going to see the video like here, Utamarkanda. So, other the showing in Erno, prepare a double column. Cash book, double column cash book prepare and parnet leather. Double column cash book in a preparation must start and down in the primary question. Anna, I'm going to throw a brush and parnet and then I'll share the padikana and leather. So, but in the opening balance on the tender cash in a bank in the opening balance on the tender. So, are the debit side landed under there. When I received cash from Rajesh, Rajesh in the cash you find in a cash deposited into bank. The cash deposited into bank no remember after a contra entry where in the end up a C in the bar in the notation thing allowed to use in a pin a paid salary by check and pin a Namka where in the issue check to Aman check issue in the end pin a withdraw cash from bank. Again, one contra entry another, that is cash in bank, another entry another. Then I run the page, then a check received from Nadir, paid into bank. Bank charges are withdrawn from bank for personal use. Well, if you have a question, you can ask me. Then we have a double column cash book. A table allengil or account create ya. So adile nammal enginiyana date receipt side um payment side um ana ningal cheyendathu appo receipt side la nammal ezhudanda karyangal undu payment side la ezhudanda karyangal undu pratheegam shradhikya cash amount column venam bank amount column venam rendu side ilum idile first side la nammal receipts um second side la nammal payments um ana ezhudha. So date-wise, you can see the same thing. We have two entries. We have two entries. Pinna upper the side receipt side like Vermanja and the cash in an edda. Upper the bank and give cash in an edda under them. Whether cash account debtor two one at a number double column cash book prepare in the summit cash in an anjandi the lilla the edda under the Avada Ningala 7,000 in the bank call at the Udka. At the bank and edit cash call at the land 7,000 Kodaka and Anjandi the top. Pinna Verna Patandi the Anna Patandi the Noki game. Patandi the payment side Lanuka, other Patha only Randati Rathrandale cash in Udka. Payment side cash in Anna Kodaka and other. And the everyday at the bank call at the land 1,200 and the contra and the lavra C sign Ida Marana Pogerida. Contra entry and the Karnikan and Urban the item. Pinade, Pola Patandi, the Ningle on the receipt side like on the Noki, Abdingana, bank in the Gana Abdin Ningle, bank in the Leda Marnurda, C sign Eda Marker, the bank in the Edalem, cash call at the Lana 1,200. Pinna Bakil like a Nokanangilla, Amla balance broader than 8,000 to 6,200. Pinna Rajesh Nurta, the other 4,000 Eda, Pinna, number Matir and Parnu, Pinna Nedirna Gase, the other 5,400 bankilan Edenda. Pin a payment side load to earn the Sametha salary in 8,000 at Bangal Nana Ponda, Pin a Amanu would the other Bangal than Nana Ponda, so 2,000 Anna. Pin Bangalore, other than number, then change some of the payment and payment side of them. So pin a render bone under the 1,800 and a cash header Gundana, Pin a bank charges under the Bangal Korea and Shia, other 200 Anna. In a drawings under drawings the bangle and then a pound the so the 3,000 under the three the guy and balance in the summit and the balance carry down the one at a corolla side like another than this so that is 4,400 verum cash 4,200 bangle and okay ready alla ee reethil ningale correct aayittu ezhuthittunne thirshaya ninga aa oru mark 8 mark inde question aanu valare simple aayittu thoni valare simple question aanu ini ningale idella ezhuthiyadengi namukku matte chodyam kodi inne discuss cheyyam adile vandittu following is a trial balance namukku oru trial balance undakkala question alla appo adu ningale
ചെയ്യുന്ന സമയത്ത് ഈ ക്വസ്റ്റ്യൻ കണ്ടിട്ടുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ വളരെ എളുപ്പമായിരിക്കും. കാരണം ഒരു ട്രയൽ ബാലൻസിൻ്റെ മോഡൽ തന്നെയാണ് ഇവിടെ നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നെ തന്നിട്ടുണ്ട്. പിന്നെ സുഖമായി എഴുതാൻ. അപ്പോൾ ഇത് കാണാത്തവർ, അവസാന ഫ്രണ്ട്സൊക്കെ പറഞ്ഞറിയുന്നവർക്കൊരു വലിയൊരു വിഷമമായിരിക്കും, അയ്യോ അങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിക്കും. പക്ഷേ എന്താ പറയുക, നമ്മൾ അവസാനെത്തുമ്പോൾ നമുക്കറിയാമല്ലോ ഇങ്ങനെ ഒരു സംഭവമുണ്ട്. അപ്പോൾ ഇനി പേജൊക്കെ മറച്ചു പോയിട്ട് ഇത് ഇതന്നെയാണോ എഴുതിയവരെന്നുള്ളവരുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ 27-ാമത്തെ ചോദ്യം എഴുതിയിട്ടുള്ളവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ്, സ്റ്റോക്ക് വന്നിട്ടുണ്ട്, വാല്യൂ വന്നിട്ടുണ്ട് 40,000, പിന്നെ പേർച്ചേസസ് ഉണ്ട് 1,20,000, സെയിൽസ് തന്നിട്ടുണ്ട്, സെയിൽസ് റിട്ടേൺ ഉണ്ട്, വേജസ് തന്നിട്ടുണ്ട്, കാരേജ് ഇൻവോൾവ്, കാരേജ് ഇൻവോൾവ് എല്ലാ ഇതിൽ തന്നെ തന്നിട്ടുണ്ട്, നമുക്ക് ചെയ്യാൻ വളരെ സുഖമാണ്. പിന്നെ സാലറി ഉണ്ട്, റെൻ്റ് ഉണ്ട്, കമ്മീഷനുണ്ട്, പിന്നെ ഡെപ്റ്റേഴ്സ് ഉണ്ട്, ക്രെഡിറ്റേഴ്സ് ഉണ്ട്, പിന്നെ ക്യാഷ് അറ്റ് ബാങ്കും ഉണ്ട്, പിന്നെ ഫേർണിച്ചറുണ്ട്, ക്യാപിറ്റലുണ്ട്, ഡ്രോയിങ്സ് ഉണ്ട്. ഇത്രയും ഇൻഫർമേഷൻസ് തന്നിട്ട് നമ്മളിവിടെ എന്താ കണ്ടുപിടിക്കാൻ പറയുന്നത് എന്ന് വെച്ചാൽ, ഒരു ചെറിയൊരു പ്രോഫിറ്റ് ആൻഡ് ലോസ്, ട്രേഡിംഗ് ആൻഡ് പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട് പ്രിപ്പയർ ചെയ്യാനും പിന്നെ പ്ലസ് ഒരു ബാലൻസ് ഷീറ്റ് ഉണ്ടാക്കാനാണ്. കഴിഞ്ഞിട്ടില്ല കുറച്ചൊരു ഇൻഫർമേഷൻസ് തന്നിട്ടുണ്ടെന്നൊക്കെയാണ്, അഡീഷണൽ ഇൻഫർമേഷൻ വന്നിട്ട് ക്ലോസിംഗ് സ്റ്റോക്കിൻ്റെ വാല്യൂ തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചോദിക്കും വേറൊരു സ്റ്റോക്ക് ഉണ്ടല്ലോ, അത് നമ്മുടെ എന്താണ് ഓപ്പണിംഗ് സ്റ്റോക്കാണ് കേട്ടോ. അപ്പോൾ ക്ലോസിംഗ് സ്റ്റോക്കിൻ്റെ വാല്യൂ വന്നിട്ടുണ്ട് 40,000, പിന്നെ വേജസ് ഔട്ട്സ്റ്റാൻഡിങ് ഉണ്ട് 2,000, പിന്നെ റെൻ്റ് പേ ചെയ്തതുണ്ട് അത് 2,000, പിന്നെ പ്രൊവൈഡ് 10% ഡിപ്രിസിയേഷൻ ഉണ്ട്. എന്തിൻ്റെ മുകളിൽ, ഫേർണിച്ചറിൻ്റെ മുകളിൽ ഒരു 10% ഡിപ്രിസിയേഷൻ കാണിക്കാനുണ്ട്. പിന്നെ ഒരു ഡെപ്റ്റേഴ്സിന് ഒരു 5% ഡൗട്ട്ഫുൾ ഡെപ്റ്റും കൂടി വെച്ച് കഴിഞ്ഞാൽ സംഭവം സെറ്റായി. അപ്പോൾ എന്താ ക്വസ്റ്റ്യൻ, ഒഫീഷ്യലായിട്ട് ക്വസ്റ്റ്യൻ പറയുന്നുണ്ട്, പ്രിപ്പയർ ട്രേഡിംഗ് ആൻഡ് പ്രോഫിറ്റ് ആൻഡ് ലൂസ് അക്കൗണ്ട് ഫോർ ദ ഇയർ എൻഡ് 31st December 2022 ആൻഡ് എ ബാലൻസ് ഷീറ്റ് ആസ് ഓൺ ദാറ്റ് ഡേറ്റ്. എന്തൊരു സിമ്പിളായിട്ടാണ് പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ ഇൻഫർമേഷൻസ് വെച്ച് ഉണ്ടാക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് അറിയാമല്ലോ ട്രേഡിംഗ് ആൻഡ് പ്രോഫിറ്റ് ആൻഡ് ലോസ് ഒക്കെ കണ്ട് വരയ്ക്കാനും ബാലൻസ് ഷീറ്റ് ഒക്കെ വരച്ച് അങ്ങോട്ട് എഴുതാനാണ്, സിമ്പിളാണ് എങ്ങനെ ചെയ്യേണ്ടത് നമ്മൾ കാണിക്കുന്നുണ്ട്. മൊത്തത്തിൽ വരുമ്പോൾ എങ്ങനെയാണ്, പക്ഷേ ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വായിക്കാൻ പറ്റില്ല എന്ന് എനിക്കറിയാം. അപ്പോൾ ഞാൻ അതിനെ പാർട്ട് പാർട്ടാക്കിയിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇങ്ങനെയാണ് അതിൻ്റെ ഒരു ഫോർമാറ്റ് വരുന്നത്, ട്രേഡിംഗ് ആൻഡ് പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട് ഫോർ ദി ഇയർ എൻഡഡ് 31st March 2022 എന്ന് നിങ്ങൾ എന്ത് ചെയ്യാം, ഒരു മെയിൻ ഹെഡിങ് കൊടുക്കാം. അതിനുശേഷം ഒരു പെർട്ടിക്കുലർ സ്കൂളും ഒരു എമൗണ്ട് കോളും, പിന്നെ ഒരു പെർട്ടിക്കുലർ സ്കൂളും പിന്നെ ഒരു എമൗണ്ട് കോളും, ഈ രീതിയിലാണ് എഴുതുന്നത്. അപ്പോൾ ആദ്യം കണ്ടുപിടിക്കേണ്ടത് നമ്മൾ എന്താണ്, ഗ്രോസ് പ്രോഫിറ്റ് കണ്ടുപിടിക്കണം, അതിനുശേഷം നെറ്റ് പ്രോഫിറ്റ് കണ്ടുപിടിക്കുക. സോ ലെറ്റ്സ് സ്റ്റാർട്ട്. അപ്പോൾ ആദ്യം ഇങ്ങനെ മെയിൻ ഹെഡിംഗ് ഒക്കെ കൊടുക്കാം. അപ്പോൾ പെർട്ടിക്കുലേഴ്സ് ഫസ്റ്റ് ട്രേഡിംഗ് അക്കൗണ്ട് ആണ് പ്രിപ്പയർ ചെയ്യേണ്ടത്. അപ്പോഴാണ് ഗ്രോസ് പ്രോഫിറ്റ് ആണോ ഗ്രോസ് ലോസ് ആണോ എന്നുള്ളത് നമുക്ക് മനസ്സിലാവും, നമുക്ക് മുൻകൂട്ടി മനസ്സിലാവില്ല, നമ്മൾ ചെയ്ത് വരുമ്പോഴാണ് മനസ്സിലാവുക. സോ ആദ്യം ഓപ്പണിംഗ് സ്റ്റോക്ക് എഴുതുക 40,000, ടു പെർച്ചേസസ് ഉണ്ട് 1,20,000, ഇതൊക്കെ നമ്മൾ ട്രയൽ ബാലൻസ് എടുക്കുന്ന ഇൻഫർമേഷൻസ് ആണ് കേട്ടോ. പിന്നെ വേജസ് ഉണ്ട്, നല്ലൊരു കാര്യം ശ്രദ്ധിക്കുക, അഡ്ജസ്റ്റ്മെൻറ്റിൽ എന്തെങ്കിലും തന്നിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ ട്രേഡിംഗ് ആൻഡ് പ്രോഫിറ്റ് ലോസ് അക്കൗണ്ടിലും അതിൻ്റെ ഒരു എഫക്റ്റ് ഉണ്ടാവും, ബാലൻസ് ഷീറ്റിലും അതിൻ്റെ ഒരു എഫക്റ്റ് ഉണ്ടാവും. സോ ഇവിടെ വേജസ് നമുക്ക് തന്നിട്ടുള്ള 22,000 ആണ്, പ്ലസ് ഔട്ട്സ്റ്റാൻഡിങ് ഒരു 2,000 കൂടി ഉണ്ട്. അപ്പോൾ അത് ആഡ് ചെയ്യുന്ന സമയത്ത് 24,000 വരും. പിന്നെ ടു ക്യാരേജ് ഇൻവേർഡ് ഉണ്ട് 6,000, പിന്നെ അപ്പുറത്തെ സൈഡിലേക്ക് പോവുകയാണെങ്കിൽ ബൈ സെയിൽസ് ഉണ്ട്, അത് വന്നിട്ട് 3,14,000 ആണ് പക്ഷേ സെയിൽസ് റിട്ടേൺ ഉണ്ട് കേട്ടോ, സെയിൽസ് റിട്ടേൺ ഉണ്ട്. അപ്പോൾ കുറയ്ക്കണം, 4,000 കുറച്ചിട്ട് 3,10,000 ആണ് നമ്മൾ എഴുതേണ്ടത്. പിന്നെ ക്ലോസിംഗ് സ്റ്റോക്കിൻ്റെ വാല്യൂ അത് 40,000, അത്രയും എടുത്ത് എഴുതാം. ഇത് എടുത്ത് എഴുതി കഴിഞ്ഞിട്ട് ഇത് ഈ അക്കൗണ്ട് ബാലൻസ് ചെയ്യുക. അക്കൗണ്ട് ബാലൻസ് ചെയ്യാനൊക്കെ നിങ്ങൾക്ക് അറിയില്ല, അതായത് രണ്ട് സൈഡും കൂട്ടുക, എന്നിട്ട് കുറഞ്ഞ സ്ഥലത്തേക്ക് എടുത്ത് എഴുതുക. അപ്പോൾ കുറഞ്ഞ സ്ഥലം ഇവിടെ ഡെബിറ്റ് സൈഡാണ്, ക്യാരി ഡൗൺ എന്ന് പറഞ്ഞിട്ട് 1,60,000 എടുത്ത് എഴുതും. എന്നിട്ട് നമ്മൾ അടുത്ത സെക്ഷൻ എന്ന് പറഞ്ഞാൽ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട് ആണ്. അപ്പോൾ എന്ത് ചെയ്യണം, ബൈ ഗ്രോസ് പ്രോഫിറ്റ് എന്ന് പറഞ്ഞിട്ട് ബ്രോഡൗൺ എന്ന് പറഞ്ഞിട്ട് ഈ എമൗണ്ട് എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യണം, അപ്പുറത്തെ സൈഡ് ക്രെഡിറ്റ് സൈഡിലോട്ട് എഴുതണം, 3,16,000. എന്നിട്ട് ഡെബിറ്റ് സൈഡിലേക്ക് പോകുക, സാലറി ഉണ്ട്, സാലറി 30,000 ആണ്, റെൻ്റ് ഉണ്ട്, ടു റെൻ്റ് എന്നുണ്ട് 20,000 എഴുതാം. ഒരു കാര്യം ഓർമ്മിക്കുക, അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ട്. അപ്പോൾ അഡ്ജസ്റ്റ്മെൻറ്റ് തെറ്റിക്കാതെ എഴുതാൻ വേണ്ടിയിട്ട് മാക്സിമം ശ്രമിക്കണം. അഡ്ജസ്റ്റ്മെൻറ്റ് ഉള്ളതൊക്കെ ഒന്ന് ടിക്ക് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും അവിടെ എത്തുമ്പോൾ എന്തോ ഒരു സംഭവം വരാനുണ്ട്. അപ്പോൾ നിങ്ങളുടെ മൈൻഡിൽ അതുണ്ടാവും. ഇപ്പോൾ പ്രീപെയ്ഡ് റെൻറ്റ്, അപ്പോൾ നമ്മൾ എന്തെങ്കിലും എന്താണ് ലെസ് ചെയ്യണം. ഇപ്പോൾ ശരിക്കും അത് ഇതിൽ കൂട്ടാനുള്ള ടൈം ആയിട്ടില്ല. ഇപ്പോൾ 2,000, 20,000 നമുക്ക് ഇപ്പോൾ കൊടുക്കേണ്ടതായിട്ടില്ലാത്ത ഒരു 2,000 ഉണ്ട്, അതിനങ്ങോട്ട് കുറയ്ക്കുക. അപ്പോൾ 18,000. പിന്നെ ടു പ്രൊവിഷൻ, പ്രൊവിഷൻ എത്രയാണ്, 5%, എത്രയുണ്ട്, 40,000, അത് 5% ആണ്, അപ്പോൾ 2,000. പിന്നെ ഡിപ്രിസിയേഷൻ ഉണ്ട്, ഫേർണിച്ചറിൻ്റെ മുകളിൽ ഡിപ്രിസിയേഷൻ ഉണ്ട്, 1,50,000, 10%, ദാറ്റ് ഈസ് 15,000 എന്താണ് ഡിപ്രിസിയേഷൻ ആണ്.
ഇത്രയും കാര്യങ്ങളൊക്കെ ഡെബിറ്റ് സൈഡിൽ എഴുതാം. ഇനി ക്രെഡിറ്റ് സൈഡിലോട്ട് വരുമ്പോൾ ഒരു കമ്മീഷൻ റിസീവ്ഡ് ഉണ്ട്, അപ്പോൾ അക്കൗണ്ട് ബാലൻസ് ചെയ്താൽ നമുക്ക് നെറ്റ് പ്രോഫിറ്റ് കിട്ടും. കമ്മീഷൻ എത്രയാണ്? 8000. അപ്പോൾ കമ്മീഷൻ റിസീവ്ഡ് ആണ്, നമുക്കതൊരു ഇൻകം ആണ്, അതുകൊണ്ടാണ് കേട്ടോ ക്രെഡിറ്റ് സൈഡിൽ എഴുതിയത്. അപ്പോൾ ഈ അക്കൗണ്ട് ബാലൻസ് ചെയ്യുക, അക്കൗണ്ട് ബാലൻസ് ചെയ്യുമ്പോൾ ക്രെഡിറ്റ് സൈഡാണ് കൂടുതലുണ്ടാവുക, ഡെബിറ്റ് സൈഡ് കുറവാണ്. അപ്പോൾ അങ്ങനെ ഡെബിറ്റ് ക്രെഡിറ്റ് സൈഡ് കൂടുതലും ഡെബിറ്റ് സൈഡ് കുറവായാൽ നമുക്ക് എന്താ, നമുക്ക് പ്രോഫിറ്റ്. അപ്പോൾ നെറ്റ് പ്രോഫിറ്റ് ആണ്, അതെന്തോ ചെയ്യണം, ക്യാപിറ്റൽ അക്കൗണ്ടിലേക്ക് നമ്മൾ എന്ത് ചെയ്യണം, ട്രാൻസ്ഫർ ചെയ്യണം. സോ നെറ്റ് പ്രോഫിറ്റ് ട്രാൻസ്ഫർ ടു ക്യാപിറ്റൽ എത്രയാ? 1,03,000. അത് ബാലൻസിങ് ഫിഗർ ആയതുകൊണ്ടാണ് കേട്ടോ ബി എഫ് എന്നിട്ടത്. റെഡി അല്ല, ഇനി നമുക്ക് ബാലൻസ് ഷീറ്റ് ഉണ്ടാക്കാം. അപ്പോൾ ഇതാണ് ബാലൻസ് ഷീറ്റിൻ്റെ ഒരു ഫോർമാറ്റ്. ബാലൻസ് ഷീറ്റ് ആസ് ഓൺ 31st December 2022 എന്ന് കൊടുക്കുക. അങ്ങനെ കൊടുത്തിട്ട് എന്താ ചെയ്യുക, ലയബിലിറ്റി സൈഡും അസെറ്റ് സൈഡും എഴുതാം. അപ്പോൾ അത് എഴുതുന്ന സമയത്ത് നമ്മുടെ അസെറ്റ് സൈഡിൽ ക്യാഷ് ആൻഡ് ബാങ്ക് ഉണ്ട്, അത് എടുത്തിട്ട് എഴുതാം. പിന്നെ ഡെപ്റ്റേഴ്സ്, ഡെപ്റ്റേഴ്സ് ഇപ്പോൾ 40,000 പറയാൻ പറ്റില്ല, കാരണം ഒരു പ്രൊവിഷൻ വെച്ചിട്ടുണ്ടായിരുന്നു 2,000 രൂപ. ആ 2,000 എന്ത് ചെയ്യണം, നമ്മളോട് കുറയ്ക്കണം. അപ്പോൾ 40,000 നിന്ന് 2,000 പോയാൽ 38,000 രൂപയാണ് ഡെപ്റ്റേഴ്സ്. പിന്നെ ക്ലോസിംഗ് സ്റ്റോക്ക് ഉണ്ട് 40,000 രൂപ. പിന്നെ അഡ്ജസ്റ്റ്മെൻറ്റിലുള്ള കാര്യത്തിന് ട്രേഡിംഗ് ആൻഡ് പ്രോഫിറ്റ് ലോസ് അക്കൗണ്ടിലും ബാലൻസ് ഷീറ്റിൽ എഫക്റ്റ് ഉണ്ടാവുമെന്ന് പറഞ്ഞതുപോലെ പ്രീപെയ്ഡ് റെൻ്റ് എന്ത് ചെയ്യണം, നമുക്കൊരു അസെറ്റാണ്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക, 2,000 ഇവിടെ അസെറ്റ് സൈഡിൽ കാണിക്കുന്നു. ഒന്നും നിങ്ങൾ ചെയ്യാതിരിക്കരുത് കേട്ടോ, പ്രീപെയ്ഡ് ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാലും ഇനി കേൾക്കുന്ന കുട്ടികളെങ്കിലും ഇതൊന്നും തെറ്റിക്കരുത്. പ്രീപെയ്ഡ് തന്നെ നിങ്ങൾക്ക് ഇമ്പ്രൂവ്മെൻ്റ് ചെയ്യാമല്ലോ, നിങ്ങൾക്ക് പ്ലസ് ടു പഠിക്കുന്ന സമയത്ത് ഇമ്പ്രൂവ്മെൻറ്റിനുള്ളൊരു ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇമ്പ്രൂവ്മെൻറ്റ് ക്ലാസ്സൊക്കെ വെക്കാം. തെറ്റിപ്പോയവരോടാണ്ട് പറയണത്, എല്ലാവരും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. സോ പ്രീപെയ്ഡ് റെൻ്റ് ഉണ്ട് 2,000. പിന്നെ ഫേർണിച്ചർ ഉണ്ട്, അപ്പോൾ ഫേർണിച്ചർ 1,50,000 ഉണ്ടായിരുന്നു. അപ്പോൾ അത് കുറയ്ക്കണം, അത് കുറച്ച് അല്ല, ഐ മീൻ ഡിപ്രിസിയേഷൻ കുറയ്ക്കണം. ഡിപ്രിസിയേഷൻ എന്ന് പറയുന്നത് എത്രയായിരുന്നു, 10% അല്ല, അപ്പോൾ 15,000 രൂപ അത് കുറയ്ക്കണം. അപ്പോൾ നമുക്ക് 1,35,000 കിട്ടും. അത്രയും കാര്യങ്ങളാണ് അസെറ്റ് സൈഡിൽ വരുന്നത്. ഇനി നമുക്ക് ലയബിലിറ്റി സൈഡിലോട്ട് വരുമ്പോൾ വേജസ് ഔട്ട്സ്റ്റാൻഡിങ് ഉണ്ട്, അഡ്ജസ്റ്റ്മെൻറ്റിൽ വരുന്ന ഒരു സംഭവമായിരുന്നു. അപ്പോൾ വേജസ് ഔട്ട്സ്റ്റാൻഡിങ് 2,000 രൂപ എഴുതി. പിന്നെ ക്രെഡിറ്റേഴ്സ് 60,000. ക്യാപിറ്റലിൻ്റെ കൂടെ കുറച്ച് സംഭവങ്ങൾ നമുക്ക് അങ്ങോട്ട് കൂട്ടാനുണ്ട്. എന്തൊക്കെയാണ് ക്യാപിറ്റലിൻ്റെ കൂടെ കൂട്ടേണ്ടത്? നമുക്ക് നെറ്റ് പ്രോഫിറ്റ് ആഡ് ചെയ്യേണ്ടത്, നമ്മൾ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിൽ കണ്ടുപിടിച്ച നെറ്റ് പ്രോഫിറ്റ് ആഡ് ചെയ്യേണ്ടത്, അതായത് നമുക്ക് കൂട്ടാനുണ്ട്. അപ്പോൾ അത് കൂട്ടുക, പിന്നെ ഡ്രോയിങ്സ് കുറയ്ക്കാനുണ്ട്. അപ്പം ക്യാപിറ്റലിൻ്റെ കൂടെ നെറ്റ് പ്രോഫിറ്റ് ആഡ് ചെയ്തിട്ട് ഡ്രോയിങ്സ് കുറയ്ക്കുമ്പോൾ നമുക്ക് 1,59,300 ആണ് കിട്ടുക. ക്യാപിറ്റലിൻ്റെ എമൗണ്ട് എഴുതുക, അതിൻ്റെ കൂടെ നെറ്റ് പ്രോഫിറ്റ് കൂട്ടുക, എന്നിട്ട് അത് കൂട്ടി കിട്ടിയ സംഖ്യയിൽ നിന്ന് ഡ്രോയിങ്സ് അങ്ങ് കുറയ്ക്കുക. ഇത്രയും ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ബാലൻസ് ഷീറ്റിൻ്റെ ഒരു വാല്യൂ അല്ലെങ്കിൽ ടാലി ആവുന്ന ഒരു വാല്യൂ എന്ന് പറയുന്നത് 22,13,00, അതായത് 2,21,300 rupees ആണ് കിട്ടിയതെങ്കിൽ പെർഫെക്റ്റ്. ഓക്കെ. സോ എല്ലാ കുട്ടികളും നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ടെന്നാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എന്തെങ്കിലും രീതിയിൽ ഹെൽപ്ഫുള്ളാണെന്ന് ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം. നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളാവുന്ന ഒത്തിരി വീഡിയോസ് പ്ലസ് ടു ഒക്കെ നമുക്ക് അടിപൊളിയാക്കണ്ടേ? അപ്പോൾ അതിന് വേണ്ടിയുള്ള വീഡിയോസൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നേക്കും ഇൻഷാല്ലാ. സോ എല്ലാ കൂട്ടുകാർക്കും വിഷ് യു ആൾ ദി വെരി സക്സസ് ആൻഡ് താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ് ദി വീഡിയോ.